ഒരു ബീവറേജ് ഫാക്ടറിയിൽ എങ്ങനെയാണ് ഡ്രിങ്ക്സുകൾ ഉണ്ടാകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഡ്രിങ്ക്സുകൾ വില്ലന്മാരാവുന്ന കാലഘട്ടത്തിൽ ഒരു മലയാളിയുടെ പുത്തനാശയം. ഫ്ലേവേഴ്സുകൾക്ക് പകരം ഇതുപോലെ പൊതീനയിൽ നിന്ന് അതിന്റെ സത്ത് നീരെടുത്തുകൊണ്ടുള്ള ഒരു സിറപ്പിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഡ്രിങ്ക്. രണ്ടാമത്തെ സ്റ്റെപ്പ് പഞ്ചസാര മിക്സിംഗ് ആണ്. ലോ ഷുഗർ എന്ന അളവിൽ തന്നെ മിക്സ് ചെയ്തിട്ട് പിന്നീട് അത് കുക്ക് ചെയ്ത് പ്രത്യേക തരം ഒരു ടേസ്റ്റിലേക്ക് എത്തിക്കും. അടുത്ത ഘട്ടം ഇതുപോലെ ബോട്ടിലുകൾ ലേബിൾ ചെയ്യുകയാണ്. ഇപ്പോഴേക്കും ഏകദേശം 8 മണിക്കൂർ പിന്നിട്ടിട്ടുണ്ട്. ഇനിയാണ് ബോട്ടിലേക്ക് ഫില്ല് ചെയ്യുന്ന രംഗം. ഇതുപോലെ ബോട്ടിലേക്ക് വെച്ചതിനു ശേഷം ആദ്യം സോഡ വരുന്നു. അതിനുശേഷം ഈ ഒരു സിറപ്പും കൂടി ആഡ് ചെയ്ത് മുആമിയുടെ ആഹാ ഡ്രിങ്ക് റെഡിയായി കഴിഞ്ഞു. ഫ്ലേവേഴ്സുകളിൽ നിന്നും വ്യത്യസ്തമായി ഫ്രഷ് മിന്റിൽ നിന്ന് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഒരു ഹെൽത്തി ഡ്രിങ്ക് തന്നെയാണെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇമ്പോർട്ടഡ് സോഫ്റ്റ് ഡ്രിങ്ക്സുകളുടെ അതേ ഫീലിൽ ഹെൽത്തി ആയിട്ട് കുടിക്കാവുന്ന ഒരു ഡ്രിങ്ക്. ഇനി ലോ ഷുഗറിൽ 10 രൂപയുടെ ഓറഞ്ച് ജ്യൂസ് വേണമെങ്കിൽ അതും ഇവിടെയുണ്ട്. ലോകത്ത് എവിടെയും കിട്ടാത്തൊരു ടേസ്റ്റിൽ കേരളത്തിൽ നിന്നൊരു ബ്രാൻഡ് ഉണ്ട്, മുആമി ആഹ എന്ന് പറയുന്ന ബ്രാൻഡ്. അവരുടെ കൂടെയായിട്ട് നമ്മളുള്ളത്. അവരുടെ ഫാക്ടറിയിലെ കാഴ്ചകളാണ്. എന്തൊക്കെയാണ് ഇതിന്റെ ബെനിഫിറ്റ്സുകൾ? ലോ ഷുഗർ ആണ്, വൈറ്റമിൻ സി ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്,